രാത്രി ഒരു 9:30-10 മണി അല്ലെങ്കിൽ അതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നല്ലതാണോ മോശമാണോ? നമ്മളിൽ പലരും ചിലപ്പോ ജോലി കഴിഞ്ഞ് ലേറ്റ് ആയിട്ട് വരുന്നോണ്ടാവാം, അല്ലെങ്കിൽ ഫാമിലി ഫ്രണ്ട്സ് ആയിട്ട് പുറത്തു പോയി ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് വന്ന് കിടന്നുറങ്ങുമ്പോൾ ഉണ്ടാവുന്നത് നമ്മുടെ ഡൈജഷൻ ഒന്ന് സ്ലോ ആവും. പിന്നെ നമ്മുടെ ആസിഡ് വയറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡ് മേലെ നെഞ്ചിലോട്ട് എരിഞ്ഞു കയറുകയും അത് അസിഡിറ്റി അല്ലെങ്കിൽ GERD, അതായത് ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്നുള്ള ഒരു കണ്ടീഷനിലേക്ക് എത്താനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ രാത്രി ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. അതും ഒരു ഉറങ്ങുന്നതിന് ഒരു 2-3 മണിക്കൂർ മുന്നേ കഴിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. സോ ഇങ്ങനത്തെ ശീലമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഈ റീൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.